വയനാട് പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ പി ഡി പിയുടെ പിന്തുണ എൽ ഡി എഫിന്. എറണാകുളത്ത് ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനം. പാലക്കാട് മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലെന്ന് പി ഡി പി. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. വിഷ്ണു, അങ്ങനെ എൽ ഡി എഫിന് പിന്തുണ തുടരാനാണ് ഇപ്പോൾ പി ഡി പി തീരുമാനിച്ചിരിക്കുന്നത്. എത്രത്തോളം ഫലമുണ്ടാകുമെന്നാണ് ഇവരുടെ വിശ്വാസം? കവിത, കഴിഞ്ഞ മാസമാണ് പി ഡി പി അധ്യക്ഷൻ അബ്ദുൽ നാസർ മാദനിക്കെതിരെ പുസ്തകത്തിലൂടെ രൂക്ഷ വിമർശനം സി പി ഐ എം നേതാവ് പി ജയരാജൻ ഉന്നയിച്ചത്. പക്ഷേ അതൊന്നും തങ്ങൾ ഈ ഘട്ടത്തിൽ പരിഗണിക്കുന്നില്ല. അത് വ്യക്തിപരമായ ഒരു അഭിപ്രായം മാത്രമാണ്. പാർട്ടിക്കോ സർക്കാരിനോ മുഖ്യമന്ത്രിക്കോ അത്തരത്തിലൊരു നിലപാട് അബ്ദുൽ നാസർ മാദനിയുമായി ഇല്ല എന്നുള്ളതാണ് പി ഡി പി സംസ്ഥാന നേതൃത്വത്തിനെയും കേന്ദ്ര നേതൃത്വത്തിനെയും വിലയിരുത്തൽ. ആ ഒരു പശ്ചാത്തലത്തിലാണ് ആ വിഷയം മറന്നുകൊണ്ട് ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ചേലക്കരയും പാലക്കാടും വയനാട്ടിലും ഇടതുപക്ഷ മതേതര ജനിക്ക് പിന്തുണ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം ഈ തെരഞ്ഞെടുപ്പുകൾ കാര്യമായി കേന്ദ്ര സംസ്ഥാന സർക്കാർ ഭരണങ്ങളെ മാറ്റാനുള്ള സാധ്യതയുമില്ല. മതേതര ജനിക്കൊപ്പം നിൽക്കുക എന്നുള്ളത് ഇന്ന് ഇക്കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്നൊരു വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ ചേർന്ന കേന്ദ്ര കമ്മിറ്റിയും ഇന്ന് രാവിലെ ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലും എൽ ഡി എഫിന് പിന്തുണ നൽകാം എന്ന തീരുമാനത്തിലേക്ക് പി ഡി പി എത്തിയത്. കഴിഞ്ഞ കാല തെരഞ്ഞെടുപ്പുകളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടക്കം പി ഡി പി പിന്തുണ ഇടതുപക്ഷത്തിനായിരുന്നു. ആ പിന്തുണ ഇത്തവണയും തുടരാൻ തന്നെയാണ് തീരുമാനം. അബ്ദുൽ നാസർ മാദനിക്കെതിരെ പി ജയരാജൻ ഉയർത്തിയ വിമർശനങ്ങൾ തെരഞ്ഞെടുപ്പ് പിന്തുണയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നതിന് തങ്ങളെ തടസ്സപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് പി ഡി പിയുടെ ഏറ്റവും നിർണായകമായ നിലപാട്. പ്രവിത, വയനാട് പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ പി ഡി പിയുടെ പിന്തുണ എൽ ഡി എഫിന് തന്നെ.